ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കിറ്റിലൊക്കെ കിട്ടുന്ന നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരം ചായക്കൊക്കെ നല്ല ഈസിയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ നുറുക്ക് ഗോതമ്പ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മണിക്കൂറെങ്കിലും നുറുക്ക് ഗോതമ്പ് ഒന്ന് കുതിർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുതിർത്തെടുത്ത നുറുക്ക് ഗോതമ്പ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാളയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനൊരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടിയും ചേർക്കുന്നുണ്ട്. മല്ലിയില നിർബന്ധമല്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരല്പം ഉപ്പിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം മതിയാവും. ഞാനിത് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നല്ല പേസ്റ്റ് ആക്കി ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയൊക്കെ ഉണ്ടാവും കേട്ടോ, നുറുക്ക് ഗോതമ്പല്ലേ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ കേക്ക് ടിന്നാണ് എടുത്തത്. എന്നിട്ട് അതിലൊന്ന് ഓയിൽ, എല്ലായിടത്തും ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ സ്റ്റീലിൻ്റെ പാത്രം എടുത്താലും മതി. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത സ്റ്റീമർ ഉണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് മുകളിൽ ഒരു ഓട്ടപാത്രം വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലാണ് ഈ നുറുക്ക് ഗോതമ്പിൻ്റെ മിക്സ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 10 മിനിറ്റ് മതിയാവും. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് എടുത്തു മാറ്റാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ച് നോക്കാം. ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക്. പക്ഷേ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് ഇതൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ചതുരത്തിലാണ് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യുക. അങ്ങനെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കോൺ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഫ്രൈ ചെയ്യാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കുകയാണ്. അതിലായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ലാസ്റ്റായിട്ട് എടുത്തത് അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. രണ്ടിലും കൂടി ഉപ്പാവുമ്പോൾ ഉപ്പ് ഓവറാവാതെ നോക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ലൂസാക്കി ഒരു പരുവത്തിലാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം മതിയാവും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഗ്യാസിൽ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ അധികം എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുത്തത് ആ മിക്സിലൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ടും എടുത്ത് ആ മിക്സിലൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ എണ്ണയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആകുന്നത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ 2 ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മുരിച്ചെടുത്തിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ നല്ല കുറച്ച് എരിവുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരമൊക്കെ ചൂട് കട്ടനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പൊക്കെ വീട്ടിലുള്ളവർ ഇനി കളയണ്ട. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ.